ഹായ് ഹലോ നമസ്കാരം വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ആദ്യമേ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ എൻ്റെ തൊണ്ട ഇച്ചിരി പ്രശ്നമാണ് വോയിസ് കുറച്ച് ലോ ആയിരിക്കും കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര ചുമ ജലദോഷമൊക്കെ ആയിരുന്നു ഇവിടെ ആണെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട് വിൻ്റർ സ്റ്റാർട്ടായിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എക്സ്ക്യൂസ് ചെയ്തിരിക്കുക അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യു കെയിലെ എക്സ്പെൻസ് അതായത് ആസ് എ സ്റ്റുഡൻറ്റ് നമുക്ക് വരുന്ന മന്ത്ലി എക്സ്പെൻസ് എത്രയാണ് അല്ലെങ്കിൽ നമുക്ക് ഒരു മാസം എത്ര ചിലവ് വരും എന്നുള്ള ഒരു വീഡിയോ ആണ് അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് വരുന്ന സമയമാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ പേരും സെപ്റ്റംബറിൻ്റെക്കിലൊക്കെ ഉള്ള ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഒരു മാസം എത്ര രൂപ ഏകദേശം ചിലവ് വരും എന്നുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് സംസാരിക്കാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറയാം ഇതൊരു അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഒരു കണക്കാണ് പറയുന്നത് കാര്യം എൻ്റെ ഒരു എക്സ്പെൻസ് വെച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് വരുന്ന മന്ത്ലി എക്സ്പെൻസ് അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സും നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു എക്സ്പെൻസ് വെച്ചിട്ടാണ് ഒരു വീഡിയോ പറയുന്നത് ഇതൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു എമൗണ്ടോ എക്സ്പെൻസോ ഒന്നുമല്ല അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഒരു ഫിഗറാണ് പറയുന്നത് അപ്പം പിന്നെ ഇത് ഡിപ്പെൻസ് ഓൺ ദ പേഴ്സൺ ദെയർ ലൈഫ് സ്റ്റൈൽ എല്ലാം അനുസരിച്ച് അത് ചേഞ്ച് ചെയ്യും എങ്കിലും ഏകദേശം എത്ര രൂപയാകും എന്നുള്ള കാര്യമാണ് പറയാനായിട്ട് പോകുന്നത് അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ പേര് ആർക്കും അറിയില്ല ഞാൻ പേര് മെൻഷൻ ചെയ്യാറില്ലെന്ന് എൻ്റെ പേര് പ്രീജ എന്നാണ് അപ്പം ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിയാം യു കെയിലാണ് അത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാവർക്കും നിങ്ങൾക്ക് അറിയുന്നത് എൻ്റെ പേര് പ്രീജ എന്നാണ് അപ്പം ഇൻട്രൊഡക്ഷനിലോ അല്ലെങ്കിൽ മൈൻഡപ്പിലോ പേര് ഇൻക്ലൂഡ് ചെയ്യണം പറയാം ഓൾറെഡി ഞാൻ ഈ ഹായ് ഹലോ നമസ്കാരം പറഞ്ഞ് ശീലിച്ചു പോയതുകൊണ്ട് ഞാൻ എപ്പോഴും അത് പറയാൻ മറന്നു പോകും ഇപ്പോൾ ഓർത്തപ്പോൾ പറഞ്ഞാണ് ഓക്കെ അപ്പോൾ നമുക്ക് ഇവിടെയിലേക്ക് പോകാം സോ ഇവിടെ യു കെയിൽ നോർമലി നമുക്ക് വരുന്ന എക്സ്പെൻസസിനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം അതായത് റെൻറ്റ് നമ്മുടെ അക്കോമഡേഷനുള്ള പൈസ റെൻറ്റ് പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അതുപോലെയല്ല നമ്മുടെ ഫുഡ് ഈ മൂന്ന് ചിലവുകളാണ് കൂടുതലായിട്ടും മെയിനായിട്ടും വരുന്നത് ഞാൻ സ്റ്റുഡൻസിൻ്റെ കാര്യമാണ് പറയുന്നത് ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ വേറെ എക്സ്പെൻസസ് ഒരുപാട് വരും അപ്പം ആസ് എ സ്റ്റുഡൻറ്റ് നമുക്ക് വരുന്ന മെയിനായിട്ടുള്ള എക്സ്പെൻസസ്സാണ് ഇത് മൂന്നെണ്ണം ആദ്യമേ നമുക്ക് റെൻറ്റിനെ പറ്റി സംസാരിക്കാം റെൻ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഉള്ള ആ ഒരു സീനാരിയോ അല്ല ഇപ്പം ഇവിടെ ഉള്ളത് കാര്യം സെപ്റ്റംബർ ആയപ്പോൾ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് വരുന്ന ഒരു സമയമാണ് വലിയ ഇൻടേക്കാണ് നോർമലി ഇവിടെ റൂംസ് വീട് ഒന്നും കിട്ടാനില്ല നല്ല റഷ് ടൈം ആയതുകൊണ്ട് തന്നെ സോ ഒബ്വിയസ്ലി റെൻറ്റ് കൂടുന്ന ഒരു സമയമാണ് പീക്ക് ടൈം എന്ന് പറയാം സാധാരണ റെൻ്റ് എന്ന് പറയുന്നത് ഒരു 275 275 പൗണ്ട് തൊട്ട് ഒരു 350 പൗണ്ട് വരെയാണ് സാധാരണ രീതിയിൽ നമുക്ക് റെൻ്റ് വന്നുകൊണ്ടിരുന്നത് പക്ഷേ ഈ ഒരു സമയത്ത് എങ്ങനെ പോയാലും ഒരു 300 to 400 എന്തായാലും റെൻ്റ് വരും അത് അത്ര കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ഇൻ എ സെൻസ് നോക്കുമ്പോൾ കൂടുതലായിട്ട് തോന്നുമെങ്കിലും ഇവിടെ അവൈലബിലിറ്റി ഇല്ല അപ്പം എന്താണ് അതുകൊണ്ട് നമ്മൾ എന്തായാലും അത് പേ ചെയ്തേ പറ്റത്തുള്ളൂ നമുക്ക് അതിന് നാട്ടിൽ നിന്ന് വരുമ്പം എവിടെയെങ്കിലും വരുമ്പോൾ ഒരു റൂം കിട്ടിയാൽ മതി എന്നുള്ളൊരിതാണ് അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കില്ല പക്ഷേ പോകെ പോകെ റെൻറ്റ് നമുക്ക് നമ്മളിപ്പോൾ താമസിക്കുന്നിടത്ത് മാറി താമസിക്കാനൊക്കെ ഉള്ള ഓപ്ഷൻസ് കിട്ടും പക്ഷേ ഇപ്പം ഇവിടെ റൂംസ് അവൈലബിൾ അല്ല നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നിങ്ങൾ നിൽക്കാനായിട്ട് ശ്രമിക്കുക പിന്നെ ഈ എൻ്റെ പേഴ്സണലി എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിപ്പം വരുന്ന റെൻ്റ് എന്ന് പറയുന്നത് 330 ആണ് അതായത് 330 പൗണ്ട്സ് ആണ് എനിക്കൊരു മാസം വരുന്ന ചിലവ് അല്ലെങ്കിൽ അക്കോമഡേഷന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത് 330 പൗണ്ടാണ് അപ്പം ഞാൻ വന്ന സമയത്ത് 360 വരെ കൊടുത്തിട്ട് ഞാൻ നിന്ന സമയം ഉണ്ടായിരുന്നു അതേ പറയുന്നത് അതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട് പിന്നെ നമ്മൾ നിൽക്കുന്ന റൂംസിൽ എത്ര പേരുണ്ട് എന്നുള്ള രീതി നോക്കിയിട്ടും റെൻറ്റ് കുറയും അതായത് നമ്മൾ 2-3 പേരൊക്കെ ആണെന്നുണ്ട് 3 പേരാണെങ്കിൽ കുറച്ചുകൂടെ റെൻറ്റ് കുറയും 2 പേരാണെങ്കിൽ 350-360 ആ ഉള്ള റേഞ്ചിൽ എന്തായാലും റെൻറ്റ് വരും അപ്പോൾ നിങ്ങളും ആ ഒരു റേഞ്ചിലായിരിക്കാം നിങ്ങളെയും റെൻറ്റ് വരുന്നത് പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനും 300 പേ ചെയ്ത് നിൽക്കുന്നവരും 380-370 ഒക്കെ പേ ചെയ്ത് നിൽക്കുന്നവരും ഉണ്ട് എന്തായാലും നോർമലി ഇത്രയും ഒരു റേറ്റ് എന്തായാലും അക്കോമഡേഷന് വേണ്ടിയിട്ടാവും രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ട്രാൻസ്പോർട്ടേഷനാണ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ മെയിനായിട്ട് ട്രാൻസ്പോർട്ടേഷൻ വരുന്നത് ബസ്സും ട്രെയിനുമാണ് അപ്പോൾ പേഴ്സണലി എൻ്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ ഞങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ നല്ലൊരു എമൗണ്ട് ചിലവാകുന്നുണ്ട് സത്യം പറഞ്ഞാൽ എത്ര രൂപ ചിലവായിട്ടുണ്ടോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല എങ്കിലും നല്ലൊരു എമൗണ്ട് അതിനുവേണ്ടി ചിലവാകുന്നുണ്ട്
ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺ ദ പേഴ്സൺ ആണ്. അതായത് നമ്മൾ ട്രാവൽ ചെയ്യാൻ ഒരുപാട് ആഗ്രഹം ഇഷ്ടമുള്ളവരാണ്, നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തൊക്കെ പോകുന്നവരാണ്, ജോലിയുണ്ട്, യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട് അതിന് വേണ്ടിയിട്ട് എന്തായാലും ചിലവും. എനിക്കൊന്നും ഒരു എറൗണ്ട് 100 pounds എങ്കിലും ചിലവാകും, അതിൽ കൂടുതൽ പോയാലേ ഉള്ളൂ. കാര്യം നമുക്കറിയാം, നമ്മളൊരു 10 rupees നമ്മൾ ഓയിസ്റ്റർ റീചാർജ് ചെയ്താൽ നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ടാപ്പ്, തിരിച്ചുവരുമ്പോൾ ഒരു ടാപ്പ്, അങ്ങനെ തന്നെ ഏകദേശം ഒരു 4 pounds അടുത്ത് കഴിഞ്ഞു. അപ്പോൾ 2 weeks യൂണിവേഴ്സിറ്റിയിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ആ 10 rupees കഴിഞ്ഞു. പിന്നെ നമുക്ക് ജോലിക്ക് പോകണം, പിന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്നു, അങ്ങനെ നമുക്ക് ഏകദേശം ഒരു 100 pounds അടുത്ത് എന്തായാലും ആകും. പിന്നെ ഈ ഓയിസ്റ്റർ കാർഡാണ് നമ്മൾ ടാപ്പ് ചെയ്യുന്നത്, നമ്മൾ ഓയിസ്റ്റർ ആണ് യൂസ് ചെയ്യുന്നത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട്. ഓയിസ്റ്ററിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഐ കാർഡിൽ കൊടുക്കാം. പിന്നെ ഞാൻ അതിലും മെൻഷൻ ചെയ്തിട്ടുണ്ട് ഓയിസ്റ്റർ കാർഡിന് നമുക്ക് ഒരു സ്റ്റുഡൻറ് ഓയിസ്റ്റർ കാർഡിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ആ ഒരു എക്സ്പെൻസ് ഒരു എക്സ്റ്റെൻഡ് വരെ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. സോ നിങ്ങൾ കൂടുതലും ബസ്സാണ് പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ് ഓയിസ്റ്റർ കാർഡ് എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെൻസ് ഒന്ന് കുറയ്ക്കാം. ഇനി അതെല്ലാം നിങ്ങൾ ട്യൂബ് ട്രെയിനൊക്കെയാണ് പ്രിഫർ ചെയ്യുന്നത്, കാര്യം ജോലിക്ക് പോകുമ്പോഴും യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുമ്പോഴൊക്കെ നിങ്ങൾ ട്രെയിനല്ല ട്യൂബാണ് യൂസ് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നാഷണൽ റെയിൽസിൻ്റെ റെയിൽ കാർഡ് വാങ്ങിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 1/3 നമ്മുടെ എക്സ്പെൻസിനെ നമുക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു സീനാണ് ട്രാൻസ്പോർട്ടേഷനെ പറ്റിയുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്ത്, ഒത്തിരി എൻജോയ്മെൻ്റ് അല്ല എങ്കിലും നമ്മൾ അത്യാവശ്യം പുറത്തൊക്കെ പോകുന്നവരാണെങ്കിൽ കുറച്ച് പൈസ എന്തായാലും ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് തന്നെ ആവും. മൂന്നാമത്തെ കാര്യം ഫുഡ്, അതും ഡിപ്പെൻസ് അപ്പോൾ ദ പേഴ്സൺ ആണ്, എനിക്കത് അങ്ങനെ വരാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈല് ഒക്കെ വെച്ചിട്ടായിരിക്കാം അതിന് റേറ്റ് മീൻസ് എക്സ്പെൻസ് വരുന്നത്. പിന്നെ ഇവിടെ യു കെയിലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ഫുഡ് ബാങ്ക്, ഫ്രീ ഫുഡ് നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മൾ നമ്മുടെ പോസ്റ്റ് കോഡ് നമ്മളെ നിങ്ങൾ എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത് നിങ്ങളുടെ അവിടെ പ്ലേസിൽ നിങ്ങൾ അടിച്ച് ഗൂഗിള് മാപ്പിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഫുഡ് ബാങ്ക് എവിടെയാണോ നോക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ പോയി ഫുഡ് ബാങ്കിൽ പോയിട്ട് ഫ്രീ ഫുഡ് നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. കാര്യം എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ കിട്ടും, എനിക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്കത് എന്താ പറയുക, അതെനിക്ക് എന്താണ് കിട്ടുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ കിട്ടിയതൊക്കെ അറിയാൻ എനിക്ക് ഭയങ്കര ആൻസൈറ്റി ഉള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ഇന്നലെയും നമ്മൾ ഫുഡ് ബാങ്കിൽ പോയി ഓൾറെഡി ഞാൻ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സീ അതിനകത്ത് ഒരുപാട് ഫുഡ് ഐറ്റംസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. യു കെ ഗവൺമെൻറ്റിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അതിൽ വൺ ഓഫ് ദ ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഫ്രീ ഫുഡിൻ്റെ കാര്യം. കാര്യം ഒരുപാട് നമ്മൾ കഴിക്കാത്തതായിട്ടുള്ള ഒരുപാട് ഫുഡുണ്ട്, പക്ഷെ നമ്മൾ കഴിക്കത്തില്ലാത്തല്ല, നമുക്ക് വേണ്ടാത്ത സാധനം നമുക്ക് അവിടെ തന്നെ മറ്റുള്ള വേണ്ടാത്തവർക്ക് അല്ലെങ്കിൽ ആവാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഡൊണേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഫ്രീ ഫുഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റുഡൻ്റ് നമ്മൾ തന്നെയൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ആ ഫുഡ് എന്ന് പറയുമ്പം നമുക്ക് ഒരുപാട് നാളത്തേക്കിന് യൂസ് ചെയ്യാനായിട്ടുള്ള സാധനങ്ങൾ അവർ അതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അതിനകത്ത് മിക്കപ്പോഴും ഇപ്പം ഞങ്ങൾക്കൊക്കെ ഇന്നലെ കിട്ടിയപ്പോൾ പാൽ എനിക്ക് തോന്നുന്നു 2 liters പാലുണ്ടായിരുന്നു, പിന്നെ ടീ ബാഗ്സ്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങളിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് എന്തായാലും കിട്ടും. അപ്പോൾ ഫുഡ് ബാങ്കിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട് ആ വീഡിയോ, ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ആ വീഡിയോ ലിങ്ക് ഞാൻ അതേ ഇപ്പോൾ ഐ കാർഡിൽ കൊടുത്തിരിക്കാം, നിങ്ങളത് കണ്ട് നോക്കുക. അപ്പോൾ അത് നിങ്ങൾ കളക്ട് ചെയ്യുക. പിന്നെ ഫുഡ് ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് ഫുഡിന് ഒരുപാട് പൈസ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം നമ്മൾ സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ താമസിക്കുമ്പം നമുക്ക് അത്യാവശ്യം വലിയ റേറ്റും സാധനങ്ങൾക്കൊന്നുമില്ല. നമുക്ക് ഒരുപാട് ലിഡില് അസ്ഡ പിന്നെ അതുപോലെ ടെസ്കോ പിന്നെ എന്താ ഒരുപാട് സൂപ്പർ മാർക്കറ്റ്സ് എല്ലാം അവൈലബിൾ ആണ്. അവിടെയൊക്കെ പോയി നമ്മൾ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ പൗണ്ട്ലൻഡ്, ഐസ്ലൻഡ് ഇവിടെയൊക്കെ 1 pound, 2 pounds വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ സാധനങ്ങൾ കിട്ടും. നമുക്ക് അവിടെ പോയി വാങ്ങിക്കാമെങ്കിൽ നമുക്ക് വളരെ സ്മൂത്തായിട്ട് പോവാം. അപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് പൈസ അങ്ങനെ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഓരോരുത്തരുടെ ഇതാണ്, കാര്യം പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ആകും. ഫുഡിൻ്റെ റേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഫുഡ് അല്ല, നമ്മുടെ കേരള സ്റ്റൈൽ, നമ്മുടെ ഫുഡിനല്ല നല്ല റേറ്റാണ് ഇവിടെ. എന്താണ് നമ്മൾ പിന്നെന്താ ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചപ്പം ബിരിയാണി നമ്മളെന്താ കഴിച്ചത് കപ്പ ബിരിയാണി പോയി കഴിച്ചപ്പം ഒരു പ്ലേറ്റിന് 11 pounds ആണ് ചാർജ് ചെയ്യുന്നത്. അതായത് ആ നാട്ടിൽ 1100 rupees ഒരു പ്ലേറ്റ് കപ്പ ബിരിയാണിക്ക്. എനിക്കത് അത്ര കൊണ്ട് സുഖിച്ചിട്ടില്ല. കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ഒരാഴ്ച വീട്ടിൽ കപ്പ ബിരിയാണി വെച്ചപ്പോൾ 10 pounds എന്തോ ആയുള്ളൂ സാധനം വാങ്ങിച്ചിട്ട്. ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നു, ഞങ്ങൾ എല്ലാവരും കഴിച്ചു. അപ്പം അതൊക്കെ ഒരു അധിക ചിലവ് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷേ എന്നാലും നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ അതൊക്കെ ഒരു രസമാണ്. ഞങ്ങൾ അന്ന് ആക്ച്വലി 2 kebab biryani എന്തോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ പോകുമ്പം ഒരു രസമാണ്. പിന്നെ ഈ ഫ്രൈഡ് ഐറ്റംസ്, അതായത് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ, കെ എഫ് സി പോലെ ഒരുപാട് അതിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. കെ എഫ് സിയുടെ അല്ല, മറ്റൊരുപാട് കുഞ്ഞു ചെറിയ ചെറിയ ബ്രാൻഡഡ് ഷോപ്സ് ഉണ്ട്, ഔട്ട്ലെറ്റ്സ് ഉണ്ട്, ഇങ്ങനെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അവിടെയൊക്കെ ഈ ചിക്കൻ, ഫ്രൈഡ് ചിക്കനൊക്കെ വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടും. 20 pieces എനിക്ക് തോന്നുന്നു ഒരു 10 pounds 8 pounds കൊടുത്താൽ 20-22 pieces വരെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് ഫുഡിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് പൈസ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിൽ നമുക്കത് ഷെയറിംഗ് ഉള്ള രീതിയിൽ നമുക്കത് ഷെയർ ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കും. മെയിനായിട്ടും ഈ ഒരു 3 expenses നമുക്ക് യു കെയിൽ വരുന്നത്. അപ്പം പിന്നീട് നമുക്ക് വേണ്ട നമ്മുടെ പേഴ്സണലായിട്ടുള്ള നമുക്ക് എന്തായാലും ഇപ്പം ഗേൾസൊക്കെ ആണെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് അല്ലെങ്കിൽ ഡ്രസ്സ് അങ്ങനെ, ഇപ്പോൾ ബോയ്സ് ആയാലും അതെ ഗേൾസ് ആയാലും ആട്ടെ, പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എന്തായാലും വാങ്ങിക്കേണ്ടി വരും. പിന്നെ ചിലർക്ക് മേക്കപ്പ് അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ഒക്കെ ഭയങ്കര ക്രേസ് ഉള്ളവരൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരുപാട് പൈസ പോകും. കാര്യം ഇവിടെ ഒരുപാട് ഔട്ട്ലെറ്റ്സ് അവൈലബിൾ ആണ്. എവിടെ പോയാലും നമ്മൾ ടെസ്കോയിൽ പോയാലും ലിഡിൽ പോയാലും എവിടെ പോയാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം അവിടെ ഉണ്ട്. അപ്പം അങ്ങനെ കുറേ പേർക്കും പൈസ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ഇത്രയും ഇങ്ങനെ ഈ ഒരു 3 things മെയിനായിട്ട് നമുക്ക് പൈസ പോകുന്നത് അല്ലെങ്കിൽ നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും എൻ്റെ ഒരു എക്സ്പെൻസും വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെന്താ, പിന്നെ ഇതിൽ നിന്ന് എന്താണ് സേവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി സേവ് ചെയ്യാൻ പറ്റുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എൻ്റെ ഒരു ഏണിങ്സ് വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കിന് എൻ്റെ എക്സ്പെൻസിന് മീറ്റ് ചെയ്ത് എനിക്ക് കുറച്ച് പൈസ എന്തായാലും സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിൽ മീൻസ് യു കെ വർത്ത് ആണ് എന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ എല്ലാം ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് ആണ്. ഓരോരുത്തർക്കും നമുക്ക് കിട്ടുന്ന ജോലി, നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, വീട് എല്ലാം ഡിഫറെൻ്റ് ആണ്. സോ ഇങ്ങനെ തന്നെ ആയിരിക്കണം എല്ലാവർക്കും, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇവിടുത്തെ ഒരു സെയിം സിനാരിയോ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ചിലവുകളാണ് നമുക്ക് യു കെയിൽ വരുന്നത്. എന്നാലും നമ്മൾ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സേവ് ചെയ്യാനായിട്ടുള്ള പൈസ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഔട്ട്ലൈൻ അല്ലേ, ഒരു ഇവിടുത്തെ എക്സ്പെൻസ് എന്താണ്, നമുക്ക് മന്ത്ലി എത്ര രൂപ വരും എന്നുള്ള ഒരു ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, എനിക്ക് എത്ര രൂപ ഏകദേശം ചിലവാകുന്നുള്ള ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു 4 months ഒരു ഇത് വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അത് കറക്റ്റ് ഒരു ഫിഗറോ അല്ലെങ്കിൽ ഒരു എമൗണ്ടോ ഒന്നും അല്ല പറഞ്ഞിരിക്കുന്നത്. അത് ഡിപ്പെൻഡ്സ് ഓൺ ദ പേഴ്സൺ, നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഓരോ കാര്യങ്ങളും അനുസരിച്ച് എന്തായാലും വരി കഴിഞ്ഞു. അത് പിന്നെയും പിന്നെ എടുത്ത് പറയാൻ കാര്യം, ചിലർ വീഡിയോ കാണാതെ വന്ന് എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പം ഞാനത് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം പറഞ്ഞാണ് ഇത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എടുത്ത് പറഞ്ഞാണ് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം നമ്മളത് എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ എന്തായാലും ചെയ്യില്ല. പിന്നെ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ വീഡിയോ കാണുമ്പോൾ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നമ്മൾ ഓൾറെഡി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതറിയാതെ വന്ന് കമൻറ്റ് ചെയ്യുമ്പം അത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് എൻ്റെ ചാനലകത്ത് ഇങ്ങനെ ഇത്രയും വർഷങ്ങളായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടില്ല. അതൊരു കാര്യം. പിന്നീട് ഈ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ചാനലിനകത്തും സെയിം അവസ്ഥ. അവരും ഈ പറഞ്ഞ ഇതുപോലെ യു കെയിലെ വീഡിയോസൊക്കെ ചെയ്യുന്നവരാണ്, എല്ലാ കാര്യങ്ങളും അറിയാം, അവർക്ക് സ്വന്തമായിട്ട് ഏജൻസിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. അവർ വീഡിയോ ചെയ്തപ്പോഴും ഇതേ സെയിം ഒരു എക്സ്പീരിയൻസ് അവർക്കും ഉണ്ടായി. എന്തുകൊണ്ടാണ്, ആരാണ്, എന്തെങ്കിലും ഇൻറ്റൻഷണലി ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ആണെങ്കിലും അല്ലെങ്കിലും നമുക്ക് ഒരാളെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, ഒരാളെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതന്നെ ഏറ്റവും വലിയ കാര്യമാണ്. ഒന്നും ഇല്ലാതെ അല്ലല്ലോ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ചാനൽ തുടങ്ങുമ്പം ഒരേ സബ്സ്ക്രൈബറിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഒരു 95,000 സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലുള്ള ഒരു ഫാമിലി ആയിട്ട് നിൽക്കുമ്പം എനിക്കതിൻ്റെ സന്തോഷം എന്തായാലും വേറെ തന്നെയാണ്. നെഗറ്റീവ് അടിക്കുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല, ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ക്രിറ്റിസിസം നല്ലതാണ്. പിന്നെ നിങ്ങൾ ഒരാളെ വാലുവേറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു വീഡിയോ വാലുവേറ്റ് ചെയ്യുമ്പം അത് നമ്മൾ അതിനകത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം പറയുക. കാര്യം ഇത്ര വലിയൊരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചുമ്മാ വായിത്തൊന്നും എന്തായാലും വിളിച്ചു പറയാൻ പറ്റില്ല. സോ നിങ്ങൾ ക്രിറ്റിസൈസ് ചെയ്തോളൂ, കുഴപ്പമില്ല. പിന്നെ നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് ഒരു എൻ്റെ ഒരു സന്തോഷം കൂടെ പങ്കുവെക്കാനുണ്ട് നിങ്ങളോട്. വേറൊന്നുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്, നമ്മുടെ ഓണത്തിൻ്റെ വ്ളോഗായിരുന്നു. അതെനിക്കൊന്ന് 1.1K വ്യൂസ് വന്നിട്ടുണ്ട്, അതായത് 1,100 ആൾക്കാരത് കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാര്യം അങ്ങനെ ഒരു വീഡിയോ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പം എനിക്ക് ഇത്രയും നല്ല റെസ്പോൺസ് കിട്ടിയപ്പോൾ എനിക്ക് പറഞ്ഞറിയിക്കാൻ വളരെ സന്തോഷമുണ്ട്. അതുമല്ല, നമ്മുടെ ഫാമിലിയിലുള്ള, ഞങ്ങളുടെ ഇവിടെ UK ഞങ്ങളുടെ ഫാമിലി എന്നാൽ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആരും മിസ്സായി പോയിട്ടില്ല. ഇവൻ എൻ്റെ ചേച്ചി പോലും ഇടാത്തുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അതിപ്പോഴും ആൾക്കാർ കാണുന്നുണ്ട്, അതിന് വ്യൂസ് വരുന്നുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം. കാര്യം അങ്ങനെ ഒരു വീഡിയോ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യണത്, എങ്ങനെ ക്യാമറ ഫേസ് ചെയ്യുന്നത്, എങ്ങനെ സംസാരിക്കണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എന്നാലും
എന്താണോ അന്ന് സംഭവിച്ചത് അതിനകത്ത് ഒരു എന്താ ഒരു പ്ലാൻ ചെയ്തിട്ട് ചെയ്ത വീഡിയോ ഒന്നുമല്ല, നമ്മൾ ലൈവായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും നന്നായിട്ട് വന്നു, ഒരുപാട് പേര് കണ്ടു, അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, വീഡിയോസിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ്, സ്പീഡ് കുറച്ച് കുറച്ച് പറയണത്. എനിക്ക് ബേസിക്കലി നല്ല സ്പീഡുള്ള ആളാണ് സംസാരിക്കുന്നത്. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ നോക്കിയാൽ കാണാം. പക്ഷേ ആ കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം വീഡിയോസ് കണ്ട് ഒരു ഒരു എന്താണ് ഒരു അഭിപ്രായം പറയുക അല്ലേ, അത് വീഡിയോ കണ്ടതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറയാൻ തോന്നി. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് തോന്നുന്നു ശ്രുതി എന്തോ ആണ് പേരെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർക്കുന്നില്ല, പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ഇനിയും പറയുക, ഞാൻ അതായത് സെയിം സെൻസിലേ എടുക്കത്തുള്ളൂ. അപ്പം അതുപോലെ എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, കൂടുതൽ ഇപ്പോൾ തന്നെ കുറവാണ്, ഒരുപാട് കത്ത് വെച്ചിട്ടുണ്ട് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ ബൈ.